കർണാടകത്തിലെ മുഖ്യമന്ത്രി കസേര സിദ്ധരാമയ്യയ്ക്ക് നൽകിയതോടെ നാല് ദിവസം നീണ്ട രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് അന്ത്യമായി. നാളെ വൈകിട്ട് 3:30 നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ബംഗളൂരു. മുഖ്യമന്ത്രി സ്ഥാനം പങ്കിട്ടെടുക്കണമെന്ന ഹൈക്കമാൻഡ് നിലപാട് ഡി കെ അംഗീകരിച്ചെങ്കിലും അനുകൂലികൾ പ്രകടനവുമായി രംഗത്തെത്തി. യു ടി ഖാദർ, എം ബി പാട്ടീൽ, ജി പരമേശ്വരൻ എന്നിവരെ ഉപമുഖ്യമന്ത്രിമാരാക്കാൻ സാധ്യതയുണ്ട്. പ്രഖ്യാപനം വന്നതോടെ സിദ്ധരാമയ്യയുടെ വീടിന് പുറത്തും ആഹ്ലാദ പ്രകടനവും പാലഭിഷേകവും നടന്നു. पेपर एड़के पेपर फोटो पर ഡൽഹിയിൽ ഖാർഗെയുടെ വസതിക്ക് മുന്നിൽ നിന്നും അനൂപ് ദാസിന്റെ ഒപ്പം ബംഗളൂരുവിൽ നിന്ന് കെ ബി ശ്രീധരൻ. ആദ്യം അനൂപിലേക്ക്. അനൂപ്, അങ്ങനെ കാത്തിരുന്ന തീരുമാനം ഉണ്ടായിരിക്കുന്നു. ഡൽഹിയിൽ എത്രയോ മണിക്കൂറുകൾ നീണ്ട ചർച്ച. ഇത് ഡി കെയുടെയും ഡി കെ അനുകൂലികളുടെയും കണ്ണീര് വീണല്ല ഈ തീരുമാനമെന്ന് ഉറപ്പിക്കാമല്ലേ? ഡി കെ ശിവകുമാറിന് വേണ്ട പരിഗണന നൽകുമെന്ന കൃത്യമായ ഉറപ്പ് ഹൈക്കമാൻഡ് നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ആദ്യ രണ്ട് വർഷം സിദ്ധരാമയ്യ, അത് കഴിഞ്ഞുള്ള മൂന്ന് വർഷം, ആകെയുള്ള അഞ്ച് വർഷക്കാലത്തിൽ കൂടുതൽ കാലവും താങ്കൾക്ക് തരും എന്ന് ഡി കെയോട് ഹൈക്കമാൻഡ് പറഞ്ഞു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉറപ്പ് നൽകി. ആ ഉറപ്പിന്റെ ബലത്തിലാണ് ഡി കെ ശിവകുമാർ സന്തോഷത്തോടെ എന്ന് പറയാം നമുക്ക് നാളെ സത്യപ്രതിജ്ഞാ വേദിയിലേക്ക് എത്തുക. എന്തായാലും നിങ്ങൾ ഹൈക്കമാൻഡ് പറഞ്ഞത് നിങ്ങൾ ഉപമുഖ്യമന്ത്രിയായി മന്ത്രിസഭയിൽ വേണമെന്ന് ഡി കെ ശിവകുമാറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യത്തോടുള്ള ശിവകുമാറിന്റെ പ്രതികരണം എന്തെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ശിവകുമാർ അല്പസമയം മുൻപ്, 5 മിനിറ്റ് മുൻപ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വീട്ടിലേക്ക് എത്തി. രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ നിന്നാണ് അദ്ദേഹം ഇങ്ങോട്ട് എത്തിയത്. ഇപ്പോൾ നടക്കുന്ന കൂടിക്കാഴ്ച പ്രധാനപ്പെട്ടതാണ്. കാരണം ഡി കെ മന്ത്രിസഭയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ, കാരണം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാകുമെന്ന കാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞു. എന്നാൽ ശിവകുമാർ ഉപമുഖ്യമന്ത്രി ആയിട്ടില്ല എങ്കിൽ 3 ഉപമുഖ്യമന്ത്രിമാരുണ്ടാവും. യു ടി ഖാദറും ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഡി കെ ശിവകുമാർ മന്ത്രിസഭയിലേക്ക് വന്നാൽ ഉപമുഖ്യമന്ത്രിയായി ആഭ്യന്തരവകുപ്പിന്റെ ചുമതലയും ഏറ്റെടുത്ത് വന്നാൽ 3 ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാവില്ല. ഒരുപാട് അധികാര കേന്ദ്രങ്ങൾ വേണ്ട എന്നതാണ് ശിവകുമാറിന്റെ ഒരു ആഗ്രഹം. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ മാത്രമാണ് തീരുമാനമാകാനുള്ളത്. അതിൽ അല്പസമയത്തിനകം തീരുമാനമാകും എന്നും കരുതുന്നു. എന്തായാലും കോൺഗ്രസിന് 3 മുഖ്യമന്ത്രിമാർ നിലവിലുണ്ടായിരുന്നു. കർണാടക കഴിഞ്ഞ് 4-ാമത്തെ മുഖ്യമന്ത്രി വരുന്നു. ആ 4-ാമൻ സിദ്ധരാമയ്യ തന്നെ എന്ന് ഉറപ്പിക്കുന്നു. എന്നാൽ 2 വർഷം കഴിഞ്ഞ് ഡി കെ ശിവകുമാർ നയിക്കും കർണാടകയെ. ശരി, ശ്രീധരനിലേക്ക് കൂടി. ശ്രീധരൻ, ബംഗളൂരുവിൽ എങ്ങനെയാണ് ഇപ്പോഴും ചേരിതിരിഞ്ഞുള്ള ഒരു ആഘോഷ പ്രകടനമോ അല്ലെങ്കിൽ പരിപാടികളോ അനുയായികൾ സംഘടിപ്പിക്കുന്നുണ്ടോ? ഒപ്പം ഈ ഡി കെ വന്നാൽ 3 ഉപമുഖ്യമന്ത്രിമാരുണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ അതും ഒരു സമ്മർദ്ദശക്തിയായി പല നേതാക്കളുമൊക്കെ തങ്ങളെല്ലാം ഇതാണല്ലോ തങ്ങളുടെ കസേര ഉറപ്പിക്കുക എന്നതിലേക്ക് ചുരുങ്ങുന്നുണ്ട് നേതാക്കളെല്ലാം. ആ രീതിയിലുള്ള ചർച്ചകളും സമ്മർദ്ദവും ഉണ്ടോ ബംഗളൂരുവിൽ? നിമിഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് സിദ്ധരാമയ്യയുടെ വസതിക്ക് മുൻപിലാണ്. ദൃശ്യങ്ങൾ കാണാം, നിരവധി പ്രവർത്തകർ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. കുറേ നേരമായി, അതായത് ഈ സൂചനകൾ ലഭിച്ചതിന് മുതൽ തന്നെ ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാവാണ്, എന്താ തോന്നുന്നു? തികച്ചും സന്തോഷമുള്ള ഒരു കാര്യമാണ്. സാധാരണക്കാർക്കിടയിൽ നിന്നൊരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷം ഭരിച്ചിട്ടുള്ളൊരു മുഖ്യമന്ത്രിയാണ്. അതുപോലെ തന്നെ പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷിച്ചിരുന്നു. ഡി കെ മുഖ്യമന്ത്രിയാവുന്നാണോ വിചാരിച്ചിരുന്നത്? അല്ല, അത് അല്ലാതും പാർട്ടിയുടെ അന്തിമ തീരുമാനമല്ലേ, പാർട്ടിയാണ് അന്തിമമായി തീരുമാനം എടുക്കേണ്ടത്. അപ്പൊ പാർട്ടി ഇപ്പൊ പറയുന്നത് എന്ന് പറഞ്ഞാൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാവട്ടെ, ഡി കെ പി സി സി സ്ഥാനത്ത് തുടരട്ടെ എന്ന് തന്നെയാണ്. അപ്പോ പാർട്ടിയാണല്ലോ, പാർട്ടിയാണ് അവസാന തീരുമാനം. ഡി കെ ഫാനാണല്ലേ? ഏതായാലും ഡി കെയുടെ ആരാധകർ പോലും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മലയാളിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം പറയുന്നതനുസരിച്ച് ഡി കെ പാർട്ടിയെ നയിക്കട്ടെ, സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാകട്ടെ. ഏതായാലും ആ തീരുമാനം പ്രവർത്തകർ അംഗീകരിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇനിയുള്ള കളി മന്ത്രിസഭയിൽ ആർക്കൊക്കെ ബെർത്ത് ലഭിക്കുമെന്നതിനെ സംബന്ധിച്ചായിരിക്കും. ഏതായാലും 3 ഉപമുഖ്യമന്ത്രിമാരുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായും ഒരാൾ മുസ്ലിം സമുദായത്തിൽ നിന്നായിരിക്കും. സാധാരണഗതിയിൽ അത് യു ടി ഖാദറിനായിരിക്കും അതിൻ്റെ നറുക്ക് വീഴുക. അതോടൊപ്പം തന്നെ എം പി പാട്ടീൽ ലിംഗായത്ത് വിഭാഗത്തിൽ നിന്നാവും ജി പരമേശ്വര വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്നാൽ ശിവകുമാർ മന്ത്രിസഭയിലേക്ക് വരികയാണെങ്കിൽ ഈ സമവാക്യങ്ങളിലെല്ലാം തന്നെ കാര്യമായ മാറ്റം വരും. ഏതായാലും സമുദായിക സംഘടനകൾ ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു സമ്മർദ്ദം കോൺഗ്രസിനുമേൽ ചെലുത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 5 മന്ത്രിസ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവുമാണ് മുസ്ലിങ്ങൾ ആവശ്യപ്പെടുന്നത്.
അതോടൊപ്പം തന്നെ ലിംഗായത്തുകൾ ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനവും അതുപോലെ തന്നെ പ്രധാന വകുപ്പുകളും ആവശ്യപ്പെടുന്നു വക്കലേക്കും വേണം അത്തരത്തിലുള്ള വകുപ്പുകൾ ഏതായാലും ഈ സമ്മർദ്ദത്തെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 33 അംഗ മുഖ്യമന്ത്രി ഉൾപ്പെടെ 33 അംഗ മന്ത്രിസഭയായിരിക്കും അധികാരമേൽക്കുക ഇപ്പോൾ അല്പസമയം മുൻപ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താൻ ഉദ്ദേശിക്കുന്ന ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ പോലീസ് എത്തി പരിശോധനകൾ നടത്തി സുരക്ഷാ പരിശോധനകൾ നടത്തി നാളെ ഉച്ചയ്ക്ക് നാളെ വൈകിട്ട് 3:30 സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനുള്ള ഒരു തീരുമാനമാണ് ഉണ്ടാവുക ആദ്യ ഘട്ടത്തിൽ എത്ര പേർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇന്ന് രാത്രിയോടുകൂടി തന്നെ അന്തിമ തീരുമാനം വരും ഏതായാലും ഒരു കാര്യം ഉറപ്പാണ് മലയാളികളായ കെ ജെ ജോർജും യു ടി ഖാദറും മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല രണ്ടുപേരും സിദ്ധരാമയ്യയുടെ വിശ്വസ്തരാണ് എന്നാണ് അറിയപ്പെടുന്നത് അതോടൊപ്പം തന്നെ ഡി കെ ശിവകുമാർ ക്യാമ്പിൽ നിന്ന് ഉള്ള മലയാളി സാന്നിധ്യം എൻ എ ഹാരിസ് മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട് അദ്ദേഹം 4 തവണയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നതും ബി ജെ പി വിട്ടുവന്ന ലക്ഷ്മൺ സാവതിക്ക് ബെർത്ത് ഉറപ്പാണ് ജഗദീഷ് ഷെട്ടാറിനെ എം എൽ സി ആക്കിക്കൊണ്ട് മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കവും കോൺഗ്രസ് ക്യാമ്പ് നടത്തുന്നുണ്ട് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും കൈവിടാൻ തയ്യാറല്ല എന്നുള്ള സന്ദേശം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയിരിക്കുന്നത് അതുപോലെ തന്നെ കഴിഞ്ഞ സർക്കാരിൽ 2013 സിദ്ധരാമയ്യ സർക്കാരിൽ ഉണ്ടായിരുന്ന പ്രമുഖ മന്ത്രിമാരെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് കൃഷ്ണഭൈരഗൌഡ എം ബി പാട്ടീൽ എച്ച് കെ പാട്ടീൽ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഈ മന്ത്രിസഭയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത് ഏതായാലും മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി തീരുമാനമായതോടെ ഇനിയുള്ള ചർച്ചകളെല്ലാം തന്നെ ആർക്കൊക്കെ ഏതൊക്കെ ആളുകൾ മന്ത്രിയാകും എന്നുള്ളതിനെ സംബന്ധിച്ചാണ് 135 എം എൽ എമാരിൽ കോൺഗ്രസ് എം എൽ എമാരിൽ 65 ആളുകളും മന്ത്രിക്കുപ്പായം സ്വപ്നം കണ്ട് നടക്കുന്നവരാണ് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇതിൽ പലരും 5ഉം 6ഉം തവണയൊക്കെ മുഖ്യമന്ത്രി ആയിട്ടുള്ള 5ഉം 6ഉം തവണയൊക്കെ എം എൽ എ ആയിട്ടുള്ള ആളുകളാണ് അതിനാൽ തന്നെ ഇവരെയൊക്കെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ് അതിനുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ സമാന്തരമായി ഡൽഹി കേന്ദ്രീകരിച്ചും ബംഗളൂരു കേന്ദ്രീകരിച്ചും നടന്നു വരുന്നുണ്ട്